നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ വിനു കിരിയാത്ത് നമ്മോടൊപ്പം ചേരുന്നു. വളരെ അദ്ദേഹം അവസാന നിമിഷം ഈ കോവിഡ് ഈ പശ്ചാത്തലത്തിലൊക്കെ അദ്ദേഹം പുറത്തൊന്നും പോയിരുന്നില്ല. അവസാന നിമിഷം ആരോഗ്യനില കൂടുതൽ വഷളായിരുന്നു. ഈ കഴിഞ്ഞ 6 ദിവസം ആശുപത്രിയിലായിരുന്നു. അപ്പോൾ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ അവസാന നാളുകൾ? അവസാന നാളുകളെന്ന് പറഞ്ഞാൽ ഒരു 10 ദിവസം മുമ്പേ ഞാൻ ബിച്ചേറിനെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോഴും വളരെ കാര്യമായിട്ടൊക്കെ തന്നെയാണ് സംസാരിച്ചത്. പെട്ടെന്നായിരുന്നു ഒരു അറ്റാക്ക് പോലെ വരികയും ഹോസ്പിറ്റലൈസ് ചെയ്യുകയും ചെയ്യുന്നത്. പക്ഷേ അവിടെ വെച്ച് ഹോസ്പിറ്റലിൽ വെച്ച് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണുകയും എല്ലാവരും സന്തോഷിച്ചിരിക്കുമ്പോഴാണ് മറ്റൊരു അറ്റാക്കും കൂടെ വരുന്നത്. അങ്ങനെ ഇന്ന് രാവിലെ 3 മണിയായപ്പോഴത്തേക്കും ഡോക്ടർമാരെ പറയുകയായിരുന്നു അതേ ഇനിയില്ലാന്ന്. സത്യം പറഞ്ഞാൽ അതൊരു ഭയങ്കര ഷോക്കെന്ന് പറയാൻ, കാരണം ഇത് ബിച്ചേറിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ 3-ാമത്തെ തിരിച്ചു വരവാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ആദ്യം പണ്ട് ഒരു ക്രിസ്മസിന് മകന് വേണ്ടിയിട്ട് സ്റ്റാർ കെട്ടാൻ കയറിയപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് വീഴുകയും എത്രയോ നാൾ ആശുപത്രി കിടന്നിട്ട് അതിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷമാണ് മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിൽ വീണ്ടും പാച്ചിക്കയോടൊപ്പം. പാച്ചിക്കയും ബിച്ചേറിനും തമ്മിൽ അറിയാമല്ലോ എത്ര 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 അവരുടെ കോമ്പിനേഷൻ ഭയങ്കരമായിരുന്നു. ഓലെ തുമ്പത്തിരുന്നൊക്കെ പാച്ചിക്കയും ബിച്ചേറിനും തമ്മിൽ ഉള്ളൊരു സൗഹൃദത്തിൽ നിന്ന് ഉണ്ടാവുന്നതായിരുന്നു കൂടുതലും ആ ഗാനങ്ങളിൽ തന്നെ എനിക്ക് പറയാൻ പറ്റും. അതുപോലെ ബിച്ചേറിൻ്റെ ഓർമ്മകൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഐ വി ശശി, ബിച്ചു തിരുമല, എ ടി ഉമ്മർ. ഐ വി ശശിയുടെ ഈ ആൽഫബറ്റിക് ഓർഡറിലാണ് ഐ വി ശശി സിനിമയ്ക്ക് പേരിട്ടിരുന്നത് പോലും. അതിലെല്ലാം ബിച്ചേട്ടൻ തന്നെയാണ്. ആയാണെങ്കിൽ ആ വെച്ച് തന്നെ ബിച്ചേട്ടൻ ആ പാട്ട് തുടങ്ങും, ഈ ആണെങ്കിൽ ഈ വെച്ച് തന്നെ തുടങ്ങും. അങ്ങനെ അവളുടെ രാവുകൾ തൊത്തിങ്ങേറ്റ അംഗീകാരം, അത് ബിച്ചേറിനും അംഗീകാരം കിട്ടിയതാണ് നീല ജലാശയത്തിൽ. അതുപോലെ ബിച്ചേറിൻ്റെ പാട്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ തന്നെ ഒരു 22-ഓളം സിനിമകളിൽ ബിച്ചേട്ടൻ പാട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ഇന്നും ബിച്ചേറിനോട് പറയുമായിരുന്നു, റിലീസ് ചെയ്ത് കാലം കഴിഞ്ഞപ്പോൾ ഏറ്റവും ഹിറ്റായ എൻ്റെ ഒരു സിനിമയിലെ പാട്ടാണ് പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി. അതിൻ്റെ കഥ ഞാൻ പലപ്പോഴും പല ചാനലുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഒരു വീട്ടിൽ ഡിന്നറിന് പോയപ്പോൾ അവിടുത്തെ പെൺകുട്ടി കുറച്ച് വെജിറ്റബിൾസ് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ടുവന്നു. നമ്മൾ ബിച്ചേട്ടാ ഇത് വെച്ചിട്ടൊരു പാട്ട് എഴുതാമോ? സാധാരണ തിര സിനിമകളിൽ കാണുന്ന താരാട്ടിന് വ്യത്യസ്തമായി, നീ ചുമ്മാ ഇരിടേ, നിനക്ക് പാട്ട് പോരെ. അങ്ങനെ ഞങ്ങൾ എന്താ പറഞ്ഞാൽ ഞങ്ങൾ ചേട്ടനും അല്ലായിരുന്നു, മോർ ദാൻ ദാറ്റ് അതിൽ ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നു. അടുത്ത ദിവസം ബിച്ചേട്ട എഴുതി തന്നു, പച്ചക്കറിക്കായ തട്ടിലൊരു മുത്തശ്ശി പൊട്ടറ്റോ. എനിക്ക് ആ പൊട്ടറ്റോ എന്നുള്ള വാക്കൊക്കെ എനിക്ക് തോന്നുന്നു മറ്റാർക്കും പെട്ടെന്ന് അതുപോലെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഞാൻ നിർമ്മിച്ച ചിത്രങ്ങളായാലും മാട്ടുപെട്ടി മച്ചാനായാലും ഐഡിയർ കരടിയായാലും എല്ലാം ബിച്ചേട്ടൻ തന്നെയാണ് പാട്ട് എഴുതിയിരിക്കുന്നത്. നിമിഷ കവി എന്ന് പറയാൻ കാരണം എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സിഗരറ്റിൻ്റെ കവറിൽ, അന്ന് ബിച്ചേട്ടൻ കടമാൻ സുഖത്ത് വിളിക്കുമായിരുന്നു, സിഗരറ്റിൻ്റെ കവറിലാണ് എഴുതിയിരിക്കുന്നത്, 1000 കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. പിന്നീട് അത് റേഡിയോയിൽ കൂടെ മനോഹരമായിട്ട് അത് കേട്ടപ്പോഴത്തേക്കും ശരിക്കും നമുക്ക് ആ സിനിമ ഹിറ്റാക്കിയതിൽ ആ പാട്ടിൻ്റെയും ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ബിച്ചേറിൻ്റെ വേറൊരു ക്രെഡിറ്റ്, ആർക്കും ഇല്ലാത്തൊരു ക്രെഡിറ്റ് എന്ന് പറയുന്നത്, എല്ലാ താരങ്ങളോടൊപ്പം പാട്ട് എഴുതാനുള്ള മമ്മൂക്ക ബിച്ചിച്ചേറിന് വേണ്ടി പാടി എന്നുള്ളതാണ്. മഴയത്ത് മുംബൈയിൽ അദ്ദേഹത്തിൻ്റെ വോയിസിൽ പാടി, മോഹൻലാൽ എ ഓട്ടോയിൽ നമുക്കെല്ലാം അറിയാം കളിപ്പാട്ടം ബിച്ചേറിൻ്റെ പാട്ടിൽ പാടി, ബാലേന്ദ്രമേനോൻ ആന കൊടുത്താലും കിളിയെ അത് ബിച്ചേറിൻ്റെ പാട്ട് അദ്ദേഹം തന്നെ പാടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങൾ സിനിമയിലുള്ള, പക്ഷേ അദ്ദേഹം അവാർഡുകളുടെ പുറകെ പോകാറില്ല. അദ്ദേഹം വയ്യാതാവും മുമ്പേ തന്നെ പറഞ്ഞിരുന്നു എനിക്ക് പൊതുചടങ്ങ് വേണ്ട, അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ നിർബന്ധിതരാകുന്നു, പൊതുചടങ്ങ് വയ്ക്കാൻ താല്പര്യമില്ല. പുള്ളി അങ്ങനെ അതിലൊന്നും താല്പര്യമില്ല. എൻ്റെ രചന 5000 പൊതുദർശന ചടങ്ങുകൾ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല അല്ലേ? ഇല്ലായിരുന്നു, അദ്ദേഹം തീർത്തും പറഞ്ഞിരുന്നു. അതുകൊണ്ട് ചേച്ചിയും മോനും പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്, പൊതുദർശനത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പൊതുദർശനം വയ്ക്കാത്തത്. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ സത്യൻ മാസ്റ്റർ ഇങ്ങോട്ട് അദ്ദേഹം കുഞ്ചാക്കോ ബോബനാലി അടുത്ത കാലത്ത് വരെയും സിനിമകളുടെ നിറത്തിലെ പാട്ടൊക്കെ നമുക്ക് ഒരു പക്ഷേ സൂപ്പർ ഹിറ്റാക്കിയത് അതിലെ ഗാനങ്ങളൊക്കെ നമുക്ക് മറക്കാൻ പറ്റില്ല. ഈവൻ മോഹൻലാലിൻ്റെ ആദ്യത്തെ പടമായാലും നമുക്കറിയാമല്ലോ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. ബിച്ചേട്ടൻ്റെ ഒരു വലിയ പ്രത്യേകത ഞാൻ കണ്ടിരിക്കുന്നത്, ഒരുപാട് ഗാനരചിതാക്കളുമായിട്ട് എനിക്ക് ബന്ധമുണ്ടെങ്കിലും ബിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ ഒരു സിനിമയുടെ കഥ ചോദിക്കുന്നത് കൂടാതെ കഥാപാത്രത്തിൻ്റെ പേരും കഥാപാത്രത്തിൻ്റെ കുടുംബത്തിൻ്റെ പേരും അച്ഛൻ്റെ പേരും, കാരണം എന്നിട്ട് അതൊക്കെ വെച്ചിട്ട് പാട്ടിനകത്ത് ചേർക്കാൻ ബിച്ചേട്ടന് മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കറിയാത്ത ബിച്ചേട്ടൻ എന്താണ് പുള്ളരിങ്ങ പന്ത്, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ബിച്ചേട്ടൻ പറഞ്ഞ കാളയുടെ കഴുത്തി കെട്ടണം, അതാണ് ജയൻ്റെ പടത്തിൽ കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിങ്ങ പന്തുരുട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകൾ എൻ്റെ വീട്ടിൽ തിരുവനന്തപുരത്തുള്ള ചെറിയ സ്ഥലമാണ് ചിങ്കാരത്തോപ്പ്, അത് ഗാനത്തിലാക്കി മാനത്തെ ചിങ്കാരത്തോപ്പിൽ എന്ന് പറഞ്ഞിട്ട് തേനും വയമ്പും എന്ന പാട്ടിൽ ആ സ്ഥലപ്പേര് ഉപയോഗിക്കുന്നു. ഇങ്ങനെ പഴയ വാക്കുകൾ കൊണ്ട് ആ പാട്ടിന് അദ്ദേഹത്തിന് അവാർഡ് കിട്ടി. ആ തേനും വയമ്പും എനിക്ക് തോന്നുന്നു അവാർഡുകൾ, ഞാൻ പറഞ്ഞില്ല ബിച്ചേട്ട അവാർഡുകളുടെ പുറകെ പോകാത്തതുകൊണ്ട് അംഗീകാരങ്ങളുടെ പുറകെ പോകുന്ന ഒരാളല്ലാത്തതുകൊണ്ട് വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു സിനിമാ ഗാനം അല്ലാതെ മാമാങ്കം പലകുറി കൊണ്ടാടുന്നുള്ള ഗാനത്തിനൊന്നും മരണമില്ല, അത് വെറുതെ ഒരു കാസറ്റ് സോങ് ആണ്. അതുപോലെ തൻ്റെ ആദ്യ ഗാനം ഇന്നും ഇറങ്ങിയിട്ടില്ല, പക്ഷേ ആ പാട്ട് ഹിറ്റാണ്, ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ഹൃദയം ദേവാലയം.
ആ പടം ഇറങ്ങിയിട്ടില്ല, പക്ഷെ പാട്ട് ഇന്നും പുതിയ തലമുറ വരുമ്പോൾ ആ പാട്ടുകൾ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ബിച്ചിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നിമിഷകവി വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ ഇതുപോലെ മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ട് എന്ന് എഴുതി അതേ സിനിമയിലാണ് കണ്ണീർക്കായലിലേതോ എന്ന് നമ്മൾ അല്ല അതേ സിനിമയിൽ തന്നെയാണ് പൂക്കാലം, അതുപോലെ കണ്ണീർക്കായലിലേതോ ഇങ്ങനെ വ്യത്യസ്തമായ വരികൾ ഒരേ സിനിമയിൽ പവാട വേണം മേലാട വേണം അതിൽ തന്നെയാണ് എക്കാലത്തെയും പ്രണയഗാനം കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ മിഴിയറിയാതെ വന്നു നീ ചാക്കോച്ചിന് വേണ്ടി ഇതെല്ലാം പ്രണയങ്ങളുടെ ആ ഒരുപാട് ആരാധകരുള്ളൊരു വലിയ കവി കവിയാണ് വിചാരണം ശരിക്കും ഗാനരേതാവ്. ഈ മാറുന്ന കാലത്തിനൊത്ത് അതേ രുചിയിൽ അദ്ദേഹത്തിന് ആ പാട്ടിൻ്റെ ആ ഈണം കൊണ്ടുവരാൻ കഴിഞ്ഞു. അല്ല, അതിന് ഒരു പ്രധാന കാരണം ഞാൻ പറഞ്ഞു, അദ്ദേഹം അസാധ്യ സംഗീതജ്ഞനും കൂടെ ആയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പാട്ട് എഴുതുമ്പോൾ സംഗീതത്തോടു കൂടിയാണ് മ്യൂസിക് ഡയറക്ടേഴ്സിന് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് എ ടി ഉമ്മറൊക്കെ എപ്പോഴും പറയും ബിച്ചു ഇരുന്നാൽ എനിക്ക് പ്രോബ്ലമേ ഇല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ബിച്ചേട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഏത് രാഗത്തിലാണ് ഇത് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ അറിയാൻ പറ്റും. കാരണം ഇപ്പം മണിച്ചിത്രത്താഴിലെ പാട്ട് എം ജി രാജശേഖരൻ നമുക്കറിയാം, മണിച്ചിത്രത്താഴിനുള്ളിൽ നിന്നുള്ള ആ പാട്ട് ആ സിനിമയിലെ പാട്ടുകളൊക്കെ എം ജി രാജശേഖരനും ബിച്ചേട്ടനായിട്ടുള്ള ഓൾ ഇന്ത്യ റേഡിയോ തൊട്ടുള്ള ഒരു ബന്ധം വെച്ചിട്ട് അവർ എന്താ പറയുക, ഇവിടെ ഒരു ഫോട്ടോ ഇരിപ്പുണ്ട് അവർ രണ്ടുപേരും കൂടെ ഉള്ളത്. ശരിക്കും അവരുടെ ആ സൗഹൃദം ദാസേട്ടനും അതുപോലെ തന്നെ എത്ര എത്ര ഹിറ്റുകൾ പാടിയിരിക്കുന്നത്. ജാനകി അമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഉടൻ വരുന്നതൊക്കെ മൈനാകം, കടലിൽ നിന്നുയരുന്നുവോ, കൃഷ്ണയിലെ പാട്ട്, അങ്ങനെ ജാനകിയമ്മ ബിച്ചേട്ടൻ്റെ പാട്ട് എല്ലാം. ഇപ്പോൾ നമ്മൾ ഏത് ചാനലിൽ നമ്മൾ നോക്കിയാലും കുട്ടികൾ പാടുകയാണെങ്കിൽ ജാനകിയമ്മ എന്ന് പറയുമ്പോൾ ബിച്ചേട്ടൻ്റെ ഒരു നാലഞ്ച് പാട്ട് ഉറപ്പായിട്ട് അവർ പാടിയിരിക്കും എന്നുള്ളതാണ്. പിന്നെ ബിച്ചേട്ടൻ എന്ന് വെച്ചാൽ ബിച്ചേട്ടൻ സിനിമയ്ക്ക് മുമ്പേ വലിയൊരു കലാ ആസ്വാദനം, ബിച്ചേട്ടൻ നാടകങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്, പലർക്കും അത് അറിയില്ല എന്നാണ്. രണ്ട് നാടകങ്ങൾ അതിനെന്തോ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, ഒന്ന് ദന്തകാരുണ്യം, മറ്റൊന്ന് വല്ലാത്ത ദുനിയാവ്. അതിൽ ബിച്ചേട്ടൻ തന്നെ കുഷ്ഠരോഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അന്നത്തെ ആ ഒരു കാലഘട്ടത്തിലെ കഥാ തിരക്കഥാ സംഭാഷണം സംവിധാനം ബിച്ചേട്ടൻ. പിന്നെ ബിച്ചേട്ടൻ തോഷിബ ആനന്ദ് എന്ന് പറയുന്ന വലിയ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അത് രാജിവെച്ചിട്ടാണ് ബിച്ചേട്ടൻ എഴുതിയൊരു ഗാനം ഒരു മാഗസീനിൽ കണ്ടു. അങ്ങനെ കണ്ടിട്ടാണ് ബിച്ചേട്ടൻ പറഞ്ഞത് ഇത് പാട്ട് സിനിമയ്ക്ക് എടുക്കട്ടെ. അങ്ങനെ എടുത്താണ് ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാണസഖീനി പല്ലവി പാടിയ നേരം. പക്ഷേ നിർഭാഗ്യവശാൽ ആ ഗാനം തിയേറ്ററിൽ എത്തിയില്ല, പക്ഷെ ഗാനം ഹിറ്റായി. പിന്നീട് മധുസാറ്, നമ്മുടെ ഇന്നും മലയാള സിനിമയിലെ ലെജൻഡ്, അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ഓൺ പ്രൊഡക്ഷൻ കമ്പനികളിൽ കാമം ക്രോധ മോഹം തൊട്ട് ഇങ്ങോട്ട് ബിച്ചേട്ടനെ എല്ലാ സിനിമകളിലും അദ്ദേഹം എഴുതിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൂപ്പൻ എന്ന് പറയുന്ന പ്രൊഫസർ സി ഐ ഗോപാലപിള്ളൈ, ഞങ്ങളുടെയൊക്കെ അപ്പൂപ്പൻ പ്രൊഫസർ സി ഐ ഗോപാലപിള്ളൈ മലയാള പണ്ഡിതനായിരുന്നു. അപ്പോൾ ആ ഒരു ഇതാണ് ഒരു പക്ഷേ ബിച്ചേട്ടന് നമുക്കുമെല്ലാം കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ തിരക്കഥാരചനയിലാണെങ്കിൽ ബിച്ചേട്ടൻ ഗാനരചനയിലേക്ക് പോയി എന്നുള്ളതാണ് സത്യം.